കുടുംബ ജീവിതം അള്ളാഹുവിന്റെ ഖുർആനിന്റെ തണലിൽ എന്ന വലിയൊരു വിഷയം അഥവാ ബന്ധങ്ങളെ എങ്ങനെ ജീവിതത്തിലേക്ക് ചേർത്ത് നിർത്തണമെന്നും അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന ഒരു വിശ്വാസി ഏറ്റവും കൂടുതൽ പരാജയപ്പെടുന്ന ബന്ധങ്ങളുടെ പവിത്രതയെക്കുറിച്ചും പരിമിതമായ സമയത്തിനുള്ളിൽ സംസാരിക്കാനാണ് പഠിക്കാനാണ് ഈ സമയം നിയോഗിക്കപ്പെട്ടതും നമ്മൾ ഓരോരുത്തരും ഒരുമിച്ചുകൂടിയതും നമ്മളൊക്കെ മനസ്സിലാക്കുന്നത് പോലെ നമ്മളെ നാട് ഏറെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ശാസ്ത്ര പുരോഗതിയുടെ ഉത്തുംഗതയിലേക്ക് കാലം കുതിക്കുന്നു. ചൊവ്വയെന്ന ഗ്രഹത്തിൽ പോലും മനുഷ്യവാസമാണോ എന്ന് പഠിക്കാനും പരിശോധിക്കാനും ഒരു കാലത്ത് ഇതൊക്കെ സംഭവിക്കുമോ എന്ന് ആശ്ചര്യപ്പെട്ടിരുന്ന നമ്മളെപ്പോലും അമ്പരപ്പിച്ചുകൊണ്ട് അപൂർവമായ ചില കണ്ടുപിടുത്തങ്ങളും വാർത്തകളുമാണ് സമൂഹത്തിന്റെ പല ഭാഗത്തു നിന്നും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഉദാഹരണമായി ചില ആളുകൾ പറയാറുണ്ട്, 10-20 വർഷങ്ങൾക്ക് മുൻപ് വിദേശ രാജ്യത്ത് പോയൊരു ചെറുപ്പക്കാരന്റെ ഏറ്റവും വലിയ സങ്കടം നാട്ടിലേക്കൊന്ന് ഫോൺ വിളിക്കണമെങ്കിൽ 4-5 വീടിന്റെ അപ്പുറത്തുള്ള ഒരു ലാൻഡ് ഫോൺ വീട്ടിലുകാരനെ പറഞ്ഞു ബോധ്യപ്പെടുത്തുകയും രാത്രി 10:30 മണിക്കോ 11 മണിക്കോ ആ വീട്ടിൽ കുടുംബക്കാരോട് സമയമറിയിച്ച് ആ സമയത്ത് ഫോൺ വിളിച്ച് കാത്തിരിക്കുന്നൊരവസ്ഥയിലായിരുന്നു 10-20 വർഷങ്ങൾക്ക് മുൻപ് നമ്മളെ നാട്. പക്ഷെ ഇന്ന് ശാസ്ത്രം പുരോഗമിച്ചപ്പോ ഓരോ ഭാര്യമാർക്കും അവരുടെ കിടക്കയുടെ തലയിണയിൽ കൈവെച്ച് കാലുവെച്ച് തലവെച്ച് കിടക്കുന്നവർക്ക് തന്റെ ഭർത്താവിനെ കണ്ട് സംസാരിക്കാനും തന്റെ മക്കളെ കണ്ട് സംസാരിക്കാനും നിമിഷ നേരം കൊണ്ട് പണമിടപാട് നടത്താനും സെക്കൻഡ് വ്യത്യാസത്തിൽ വിവരങ്ങൾ ലോകത്തിന്റെ നാനാഭാഗത്തെ കറിയിക്കാനും അത്രമാത്രം ശാസ്ത്രം വളർന്നു എന്നുള്ളത് നമ്മെപ്പോലും അമ്പരപ്പിക്കുന്ന കാര്യമാണ്. ഒരു ഭാഗത്ത് ശാസ്ത്രവും മനുഷ്യനും ഏറെ പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറുഭാഗത്ത് ഈ ശാസ്ത്ര പുരോഗതി കൊണ്ടാണോ കണ്ടുപിടുത്തങ്ങളുടെ ബാഹുല്യം കൊണ്ടാണോ കുടുംബജീവിതവും ബന്ധങ്ങളും തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഫോൺ കൊണ്ട് നശിക്കുന്ന അനേകായിരം ബന്ധങ്ങളുണ്ട്. കണ്ടുപിടുത്തങ്ങളിൽ ജീവിതം ആസ്വദിച്ചു തീർക്കുന്ന 10,000-കണക്കിന് കുടുംബങ്ങളുണ്ട്. ഇങ്ങനെയുള്ളൊരു ദുരന്തപൂർണമായ ജീവിതത്തിലേക്ക് കാലം മനുഷ്യനെ കൂട്ടിക്കൊണ്ടുപോകുമ്പോ പലരും ചോദിക്കാറുണ്ട്, എന്താ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇത്രയേറെ പുരോഗമന പ്രസംഗങ്ങൾ കേട്ടിട്ടും ഇത്രയേറെ പടച്ച റബ്ബിന്റെ നിഴമത്തായ ഖുർആൻ കയ്യിലുണ്ടായിട്ടും ഇത്രയേറെ പടച്ച റബ്ബിന്റെ ദീനിനെ കൃത്യമായി വിശദീകരിച്ചിട്ടും മദ്രസകൾ വ്യാപകമായിട്ടും എന്തുകൊണ്ടാണ് നമ്മളെ കുടുംബ ബന്ധം തകർന്നു പോകാനുള്ള കാരണം? ചിലരതിനെ കാലത്തിനെ പഴിചാരിക്കൊണ്ട് പറയും, കാലം അങ്ങനത്തതായി പോയി. കാലമാണോ കുറ്റവാളി? ഇതിനേക്കാൾ പിയച്ചു പോയിരുന്നൊരു ജനതയെ ഓരോ വീട്ടിന്റെ വാതിൽക്കലും എനിക്ക് ഇന്നത്തെ രാത്രിയിലേക്ക് മാത്രം ഒരു പെണ്ണിന് ആവശ്യമുണ്ടെന്ന് എഴുതി വെക്കുകയും ഓരോ ദിവസവും വെറൈറ്റികളായ വ്യത്യസ്തരായ സ്ത്രീകളുമായി കിടക്ക പങ്കിടുകയും ചെയ്തിരുന്ന ഒരു കാലഘട്ടം 1400 വർഷങ്ങൾക്ക് മുൻപുണ്ടായിരുന്നു. ഒരു കള്ളിന്റെ വീപ്പയിലേക്ക് ഈച്ച വീണ് ചത്തപ്പോൾ ആ ഈച്ചയെ എടുത്ത് മക്കയിലെ തെരുവിൽ കൊണ്ടുവന്ന് ഒരു മനുഷ്യന് പോലും കൊടുക്കാത്ത ആദരവ് കൊടുത്ത് ആ ഈച്ചയെ മറമാടുന്ന സമയത്ത് പൊട്ടിക്കരഞ്ഞ് പലരും പാടിയത് എന്തുകൊണ്ട് ദൈവമേ നീ ഞങ്ങളെ ഈച്ചയായി പടച്ചില്ല, ഞങ്ങൾ ഈച്ചയായിരുന്നെങ്കിൽ ഇതുപോലെ കള്ളുകുടിച്ച് ഞങ്ങൾക്ക് മരിക്കാമായിരുന്നല്ലോ എന്നാസ്വദിച്ച് പാടി കണ്ണുനീരണിഞ്ഞൊരു ജനത 1400 വർഷങ്ങൾക്ക് മുൻപ് മക്കയിലുണ്ടായിരുന്നു. ഒരൊട്ടകം വേലയുടെ അപ്പുറത്തു നിന്നും ഇപ്പുറത്തുള്ള ഇല തിന്നതിന്റെ പേരിൽ പരസ്പരം മാസങ്ങളോളം യുദ്ധം ചെയ്ത് കൊന്നൊടുക്കപ്പെട്ടവന്റെ കൈയും തലയും മരത്തിൽ കെട്ടിത്തൂക്കി ഓരോ തലകളും കാലുകളും കൈകളും എണ്ണി അതൊരു ഗോത്രത്തിന്റെ വിജയമായി കണ്ടിരുന്ന ആ കാലഘട്ടം ഇന്നത്തെ ഈ കാലഘട്ടത്തെക്കാൾ ഏറെ മലിനമായിരുന്നു. മറ്റു ചിലരാവട്ടെ
ഓരോരുത്തരും മറ്റുള്ളവനെ ശാസ്ത്രത്തെ കുറ്റം പറഞ്ഞു പറയും. ഇന്ന് അങ്ങനെയൊക്കെ ആയിപ്പോയി. പക്ഷേ സഹോദരങ്ങളെ, ശാസ്ത്രമോ കാലമോ അല്ല കുറ്റവാളി. ഒരിക്കലും ശാസ്ത്രത്തെയും കാലത്തെയും നിങ്ങൾ കുറ്റം പറയരുത്. മറിച്ച് ആരാണ് കുറ്റവാളി? ലോകത്തിന്റെ സൃഷ്ടാവ് കാണിച്ചു തന്ന ജീവിതത്തിന്റെ മാർഗത്തിൽ നിന്നും വ്യതിചലിച്ച് അവനവന്റെ സൗകര്യത്തിനും സന്തോഷത്തിനും മാത്രം ജീവിക്കുന്ന മനുഷ്യന്റെ നിലപാടാണ് കുറ്റവാളി. ഏത് കാലഘട്ടത്തിലും ചരിത്രം പറയാറില്ലേ, ഒരു നല്ല വാഷിംഗ് മെഷീൻ ഓട്ടോമാറ്റിക് വീട്ടിലേക്ക് വാങ്ങണമെങ്കിൽ നമ്മൾ ആ സ്ഥാപനത്തിൽ കയറി ചെന്ന് ആ വാഷിംഗ് മെഷീനിന്റെ എല്ലാ ഗുണങ്ങളെക്കുറിച്ചും മനസ്സിലാക്കും. എന്നിട്ടത് വാങ്ങിക്കൊണ്ട് വരുമ്പം ആ കടക്കാരനോട് തന്നെ പറയും, ഇതൊന്ന് ഫിറ്റ് ചെയ്യാനും ഇതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാനും ഒരു സർവീസർ വരണം. ആ സർവീസർ വരും, അവൻ ആ കൃത്യമായ രീതി പറഞ്ഞു കൊടുക്കും. എത്ര വെള്ളം വേണം, എത്ര കിലോ വരെ വസ്ത്രം അതിലിടാം, എത്ര മണിക്കൂർ ഇത് കറങ്ങണം, ലിക്വിഡ് എത്ര ഭാഗത്ത് എത്ര അളവിൽ ഒഴിക്കണം, ഇതൊക്കെ ആ സർവീസുകാരൻ പറഞ്ഞു തരുമ്പോ ഒരു മുടക്കം വരുത്താതെ അളവനുസരിച്ച് ആ വാഷിംഗ് മെഷീനിനെ സംരക്ഷിക്കുന്ന മനുഷ്യനോട് 1400 വർഷങ്ങൾക്ക് മുൻപ് പ്രപഞ്ചത്തിന്റെ നാഥൻ വിശുദ്ധ ഖുർആനിലൂടെ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, ഫഇമ്മാ യഅതിയന്നകും മിന്നി ഹുദൻ ഫഇമ്മാ യഅതിയന്നകും മിന്നി ഹുദൻ. മാതാവിന്റെ ഗർഭാശയത്തിന്റെ ഭിത്തികളിൽ അള്ളിപ്പിടിച്ച അലക്കയായി പിന്നീട് മാംസങ്ങൾ പൊതിയപ്പെട്ട് പിന്നീട് ജീവിതത്തിന്റെ റൂഹ് നൽകപ്പെട്ട് ഈ കാണുന്ന രീതിയിൽ ഒരു മനുഷ്യ സൃഷ്ടിയായി നിങ്ങളെ സൃഷ്ടിച്ച നാഥൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ പിന്തുടരേണ്ട മാർഗം ഫഇമ്മാ യഅതിയന്നകും മിന്നി ഹുദൻ, എന്റെ അരികിൽ നിന്നും നിങ്ങൾക്ക് നിശ്ചയിക്കപ്പെട്ട പാത, നിങ്ങൾക്ക് നിശ്ചയിക്കപ്പെട്ട ജീവിത രീതി നിങ്ങൾ പിന്തുടരുകയാണെങ്കിൽ, അഥവാ ഫഇമ്മാ യഅതിയന്നകും മിന്നി ഹുദൻ ഫമൻ തബിയ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. രണ്ട് കാര്യങ്ങൾ പടച്ചറബ് മുൻനിർത്തി ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ട് വാക്ക് റബ്ബ് നിങ്ങൾക്ക് തരുന്നു, ഇന്ന് ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന ഒരു ടെൻഷനും നിങ്ങൾക്കുണ്ടാവുകയില്ല, ഒരു ഭയവും നിങ്ങൾക്കുണ്ടാവുകയില്ല. മക്കള് പേച്ചു പോകുമോ, മക്കള് പഠിക്കാൻ പോയാ പേച്ചു പോകുമോ, ആൺകുട്ടികളിൽ ലഹരിക്കടിമപ്പെടുമോ, നിന്റെ മോൻ കുടിയനാകുമോ, നിന്റെ മോൻ ബ്രൗൺ ഷുഗറിന് അടിമപ്പെടുമോ, നിന്റെ പെണ്ണുങ്ങൾ വേറെ ഒരാളെ പോകുമോ, നിന്റെ പിയ്യാപ്പള വേറെ പെണ്ണിന്റെ പെരുണ്ടാവുമോ, നിന്റെ വാപ്പയമ്മനെ ഞാൻ നോക്കാതായി പോകുമോ, നിന്റെ മക്കൾ നിന്നെ അവഗണിക്കോ എന്ന ഭയമോ എന്ന സങ്കടമോ എന്ന ഏതെങ്കിലും തരത്തിലുള്ള ഭീതിയോ നിങ്ങൾക്കുണ്ടാവില്ല. എന്ത് ചെയ്താൽ? ഫമൻ തബിയ ഹുദായ, നിങ്ങൾക്ക് റബ്ബ് കാണിച്ചു തന്ന മാർഗം നിങ്ങൾ സ്വീകരിക്കാൻ റെഡിയാണെങ്കിൽ, ആ മാർഗമല്ലാത്ത മറ്റേത് മാർഗം നിങ്ങൾ തെരഞ്ഞെടുത്താലും നമ്മളെ സമാധാനം നഷ്ടപ്പെടും, നമ്മളെ സ്വസ്ഥത നഷ്ടപ്പെടും, കുടുംബം കൈവിട്ടു പോകും. ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. നിങ്ങൾക്ക് ദുഃഖമുണ്ടാകും, നിങ്ങൾക്ക് ഭയമുണ്ടാകും. നിങ്ങൾ ആ റബ്ബിന്റെ മാർഗത്തിൽ നിന്ന് നിങ്ങൾ പിന്തിരിഞ്ഞോടുകയാണ് എങ്കിൽ ഇതല്ലാത്ത മറ്റൊരു വഴിയും ഇന്ന് കുടുംബബന്ധം നന്നാവാനില്ല. ലോകത്ത് ഏതൊക്കെ പ്രശ്നങ്ങളുണ്ടോ, ഏതൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടോ, അതിനൊക്കെ കൃത്യമായി വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല ഉത്തരം നൽകുന്നുണ്ട്. അതുകൊണ്ട് ആ റബ്ബ് ആദ്യം തന്നെ മനുഷ്യനോട് ഓർമ്മപ്പെടുത്തിയതും നിങ്ങളുടെ ജീവിതമൊന്നും വെറുതെ സൃഷ്ടിക്കപ്പെട്ടവരല്ല. പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും ഒരു വാപ്പയും ഉമ്മയും കല്യാണം കഴിച്ച ഒരു രാത്രി കൂടെ കിടന്ന പണ്ടായ മുതലുകളല്ല. അല്ലാഹു കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്, മിൻ അയ്യു ഷൈഇൻ ഖലഖഹു മിൻ നുത്ഫതിൻ ഖലഖഹു ഫഖദ്ദറ സുമ്മ സബീല യസ്സറ സുമ്മ അമാതഹു ഫഅക്ബറ സുമ്മ ഇദാ ഷാ അൻശറ. അല്ലാഹു ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, മിൻ അയ്യു ഷൈഇൻ ഖലഖഹു, നിങ്ങൾ എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടതെന്ന് എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ലോകത്ത് പരിണാമവാദം വന്നു, ചാക്കിന്റെ കെട്ടിന്റെ ഉള്ളുകളിലേക്ക് രണ്ട് എലികൾ പോയി. മാസങ്ങൾക്ക് ശേഷം 5 ഉം 10 ഉം എലികൾ വന്നപ്പോ ശാസ്ത്രം പറഞ്ഞു, ചാക്ക് കെട്ടുകളിൽ നിന്നാണ് എലികൾ ഉണ്ടാകുന്നത്. മനുഷ്യന്റെ കുരങ്ങിന്റെ ചിത്രം കാണിച്ചിട്ട് പഠിപ്പിച്ചു മനുഷ്യ, കുരങ്ങിൽ നിന്നാണ് മനുഷ്യൻ ഉണ്ടാകുന്നത്. പക്ഷെ ഈ ശാസ്ത്രവാദത്തെയും നിരീശ്വര ചിന്തയെയും കടക്കൽ വെട്ടിക്കൊണ്ട് റബ്ബ് പറഞ്ഞു, മിൻ അയ്യു ഷൈഇൻ ഖലഖഹു, നിങ്ങൾ സൃഷ്ടിക്കപ്പെട്ടത് എവിടെ നിന്നാണെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? മിന്നുത്തുഫത്തിൻ ഖലഖഹു ഫഖദ്ദറ, നിസ്സാരമായ പിതാവിന്റെ നെഞ്ചും കൂടിന്റെ ഉള്ളിൽ നിന്നും ഉത്ഭവിച്ച്
ആ പിതാവിലൂടെ മാതാവിന്റെ ഗർഭാശയത്തിന്റെ ഭിത്തികളിൽ അള്ളിപ്പിടിച്ചു നിന്ന അണ്ടത്തോട് കൂടി ചോദിച്ച ആ ഒരു ബീജത്തുള്ളിയിൽ നിന്ന് നിങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ഫഖദ്ദറ, ആ സൃഷ്ടിക്കപ്പെട്ട നിങ്ങളെ അവൻ കൃത്യമായി സംവിധാനിച്ചിരിക്കുന്നു. സുമ്മ സബീല യസ്സറ, എന്നിട്ടവൻ നിങ്ങൾക്ക് ജീവിതത്തിന്റെ ഒരു പാത കാണിച്ചു തന്നു. ആ പാതയാ നമ്മൾ തെരഞ്ഞെടുക്കേണ്ട പാത. എന്തുകൊണ്ട്? ആ പാതയിൽ നിന്നും വ്യതിചലിച്ചാണ് സഞ്ചരിക്കുന്നതെങ്കിൽ തൊട്ടടുത്ത വാക്കിൽ അള്ളാഹു പറയുന്നു, സുമ്മ പിന്നെ നിങ്ങൾ മരിക്കുകയും ഫഅഖ്ബറ ഖബറിലേക്ക് കൊണ്ടുവക്കപ്പെടുകയും ചെയ്യും. ആ ഖബറോടുകൂടി ഒന്നും അവസാനിക്കുന്നില്ല എന്നും സുമ്മ ഇദാ ഷാ അൻശറ, അതിനുശേഷം നിങ്ങൾ വീണ്ടും റബ്ബിന്റെ മുൻപിൽ ഹാജരാക്കപ്പെടും. നമ്മളെ ജീവിതത്തിലെ ഏറ്റവും വലിയ ചിന്തയും ആ ഒരു ചിന്തക്കനുസരിച്ചിട്ടാവണം എന്റെ ജീവിതം റബ്ബിന്റെ അരികിലേക്കുള്ളൊരു മടക്കമാ. അള്ളാഹു എന്നെ ആദരിച്ചിട്ടുണ്ട്. വലക്കത് കർണം നബനി ആദം, അള്ളാഹു മനുഷ്യരോട് തന്നെ പറയുന്നു, ആദമിന്റെ മക്കളെ നിങ്ങളെ അള്ളാഹു ആദരിച്ചിരിക്കുന്നു. ആദരവ് കൊണ്ടും അനുഗ്രഹങ്ങളെ കൊണ്ടും ലോകത്ത് മറ്റൊരു സൃഷ്ടിക്കും പടച്ച റബ്ബ് കൊടുക്കാത്ത നിരവധി അനുഗ്രഹങ്ങളാൽ അള്ള സംവിധാനിച്ചവരാണ് നമ്മളെങ്കിൽ നമ്മളെ ജീവിതത്തിന് ചോദ്യം ചെയ്യപ്പെടാനുള്ളൊരു ദിവസം വരാനുണ്ട് എന്ന ബോധം ഏതൊരുത്തന്റെ ഹൃദയത്തിലുണ്ടോ? ഏതൊരുത്തന്റെ തലച്ചോറിലുണ്ടോ? അവന്റെ കുടുംബം നന്നാവും, അവന്റെ ഇടപെടലുകൾ നന്നാവും, അവന്റെ സാമ്പത്തിക രംഗം നന്നാവും അല്ലേ? സുബിഹിക്ക് നമസ്കരിച്ച് എഴുന്നേറ്റോടുന്ന ഒരു സഹാബിയോട് അള്ളാഹുവിന്റെ റസൂലുള്ള ചോദിച്ചു, എങ്ങോട്ടാ സഹോദര? അദ്ദേഹം തിരിച്ചു നിന്ന് പറഞ്ഞു, നബിയെ, 3 ദിവസത്തിലധികമായി ഞാൻ പട്ടിണിയാ, എന്റെ മക്കൾ പട്ടിണി കാരണം കഴിയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് റസൂലേ. പക്ഷേ എന്റെ അയൽപ്പക്കാരന്റെ ഈത്തപ്പഴം കൊലച്ചിട്ടുണ്ടെന്നും ആ കൊലച്ചു വീണ ഈത്തപ്പഴം എന്റെ പറമ്പിലുണ്ട്, എന്റെ മക്കളെ നേറ്റത് കാണുന്നതിന്റെ മുൻപേ ആ കാരക്ക എടുത്ത് എനിക്ക് അവന്റെ പറമ്പിലേക്ക് ഇടണം എന്ന് പറഞ്ഞൊരു മാറ്റം ആ സ്വഭാവത്തിനെ മാറ്റാൻ സാധിച്ചത്. യാത്രയുടെ അവസാനം ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു ദിവസമുണ്ട് എന്ന ബോധമുള്ളത് കൊണ്ടാ കൈകാലുകളെല്ലാം വൃണമായി തോൾഭാഗത്ത് തോലുകൾ പോയി സ്വന്തം വാപ്പാന്റെ അരികിൽ വന്ന് ഫാത്തിമ ബിബി റളിയല്ലാഹു തഅലഹ പറയുന്ന ഒരു വാക്കുണ്ട്, വാപ്പ, മാവ് കുഴച്ച് കൈകൾ തോലുപോയി, വെള്ളം ചുമന്നന്റെ തോളത്തെ തോലുകൾ പോയി, അതുകൊണ്ട് വാപ്പ നിങ്ങൾക്ക് ലഭിക്കപ്പെട്ട അടിമകളിൽ നിന്ന് ബന്ദിയാക്കപ്പെട്ട ശത്രുക്കളിൽ നിന്ന് ഒരടിമയെ എന്റെ ജോലിക്കായിട്ട് നിശ്ചയിച്ച് തരാൻ പറ്റുമോ എന്ന് കരളിന്റെ കഷണമായ ഫാത്തിമ ബിബി ചോദിച്ചപ്പോ ആ മകളെ അടുത്തേക്ക് വിളിച്ച്, മോളെ ഫാത്തിമ, ഈ അടിമകളും ഈ ബൈത്തുൽമാലും നിന്റെ വാപ്പ മുഹമ്മദിന്റെതല്ലെന്നും നിനക്കല്ലാന്റെ സ്വർഗം വേണമെങ്കിൽ അൻകദീ നഫ്സക മിനന്നാർ, നീ നിന്നെ കാത്തുകൊള്ളണമെന്നും സ്വന്തം മകളെ പഠിപ്പിച്ചപ്പോ ആയുസിന്റെ അവസാന സെക്കൻഡ് വരെ പിന്നീട് ഒരിക്കൽ പോലും പിതാവിന്റെ നേരെ ജീവിതത്തിന്റെ പ്രാരാബ്ദങ്ങൾ പറയാതിരിക്കാനുള്ള കാരണം നാളെ അള്ളാന്റെ മുൻപിൽ ചോദ്യം ചെയ്യപ്പെടാനുള്ള ഒരു ദിനമുണ്ട് എന്ന ബോധം സഹാബാക്കൾക്കും ആ പ്രവാചകന്റെ മക്കൾക്കും ഉള്ളത് കൊണ്ടായിരുന്നു ഇന്ന് ആ ചിന്തയാണ് എന്റെയും നിങ്ങളുടെയും മനസ്സിൽ നിന്നും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതും. എനിക്ക് പണം വേണം, എനിക്കെന്റെ സൗകര്യങ്ങൾ വേണം, അതുകൊണ്ട് ഞാൻ എന്റെ ഇച്ഛക്കനുസരിച്ച് ജീവിക്കൂ, എന്റെ താല്പര്യത്തിനനുസരിച്ച് ഞാൻ ജീവിക്കൂ എന്നൊരു ചിന്തകളിലേക്ക് മനസ്സുകൾ മാറിയപ്പോ റബ്ബ് തന്ന ഏറ്റവും വലിയ നിഅമത്ത് പോലും നമുക്ക് വല്ലാതെ അകലങ്ങൾ സൃഷ്ടിക്കപ്പെടാനുള്ള വേദിയായി മാറി. ചിന്തിച്ചു നോക്കൂ, ഈ ലോകത്ത് റബ്ബ് നൽകുന്ന വിലമതിക്കാനാവാത്തൊരു അനുഗ്രഹമുണ്ടെങ്കിൽ അത് കുടുംബമാ. ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നവന്റെ വേദന, അത് നഷ്ടപ്പെട്ടു പോകുന്ന ആളുകൾ അനുഭവിക്കുന്നത് നമ്മൾ ഓരോരുത്തരും അറിയേണ്ടതുണ്ട്. ഞാനൊക്കെ പറയാറുണ്ട്, ഒന്ന് വന്നു നോക്കാൻ, എന്താടോ സുഖല്ലേ എന്ന് ചോദിക്കാൻ ഒരാളില്ലാതായി നോക്കണം. ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് കുടുംബത്തിലൊരു മരണം സംഭവിച്ചപ്പോ വാപ്പ ഇരുന്ന് കരയാൻ തുടങ്ങി. ഞാൻ വാപ്പാനോട് ചോദിച്ചിട്ടുണ്ട്, വാപ്പ എന്തിനാ നിങ്ങൾ ഇങ്ങനെ കരയുന്നത്? സങ്കടത്തോടെ വാപ്പ തിരിച്ചു പറഞ്ഞ മറുപടി, എന്റെ തലമുറയിലെ ഓരോരുത്തരെയായി അള്ളാഹു തിരിച്ചു കൊണ്ടുപോകുകയാ. കുറച്ചു കാലം മുൻപ് വാപ്പാനെ കൊണ്ടുപോയി, പിന്നെ കുറെ കാലം കഴിഞ്ഞ് ഉമ്മാനെ കൊണ്ടുപോയി, പിന്നെ ഒരു അനിയനെ കൊണ്ടുപോയി, പിന്നെ കുടുംബത്തിലെ മൂത്താപ്പളാപ്പ പലരെയും കൊണ്ടുപോയി. ഇങ്ങനെ അള്ളാഹ് തൊട്ടു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എന്നിലേക്കും പടച്ചവൻ എത്തി തുടങ്ങിയിട്ടുണ്ട് എന്ന് ചിന്തിക്കുമ്പോ എന്നെ ഒന്ന് ആശ്വസിപ്പിക്കാനോ എന്റെ അരികിൽ വന്നൊന്ന് സംസാരിക്കാനോ എനിക്കിപ്പോ ആരുമില്ലാണ്ടാവുമല്ലേ, എന്റെ ഓരോ ഭാഗവും പടച്ചവൻ ഇങ്ങനെ വെട്ടിക്കൊണ്ടുപോക എന്ന് ചിന്തിക്കുമ്പോ വല്ലാത്തൊരു ബേജാറ് മനസ്സിന് എന്ന് പറയുന്നുണ്ടെങ്കിൽ സഹോദരങ്ങളെ, എന്റെ ഇങ്ങളെയും ധൈര്യമൊക്കെ കുടുംബ. ആ കുടുംബം നഷ്ടപ്പെടുമ്പോഴാ നമ്മൾ അതിന്റെ വിലയേറിയ.
നമ്മളതിന്റെ സങ്കടം അറിയാ. ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് ഒരു 10-15 ദിവസം ഞാൻ പനിച്ചു കിടന്നിട്ടുണ്ടായിരുന്നു, വല്ലാത്ത പനി. എന്റെ വാപ്പയുമ്മയും ഉംറക്ക് വേണ്ടി വിദേശത്ത് അനിയന്റെ അടുത്തേക്ക് പോയി. ആകുള്ളൊരനിയനും ആ കൂട്ടത്തിൽ പോയി, മറ്റൊരനിയനും വിദേശത്ത് തന്നെ. പെങ്ങള് മാത്രമുള്ള ഒരു സാഹചര്യത്തിൽ പെങ്ങള് കല്യാണം കഴിപ്പിച്ച് അയച്ചുവിടുക. ഒന്നാമത്തെ ദിവസം പനിച്ചു ബോധമില്ലാതെ കിടന്നു. എങ്ങനെയൊക്കെയോ ഭാര്യ നനച്ചിട്ടിട്ടും ഒക്കെ സംരക്ഷിച്ചു. പിറ്റേ ദിവസം പിന്നെ ബോധമില്ലാതായി, വല്ലാതെ ശരീരത്തിന്റെ പല ഭാഗവും തളർന്നു പോകാൻ തുടങ്ങി. 3 ദിവസം ആശുപത്രിയിൽ കിടന്നു. തിരിച്ചു വീട്ടിൽ വന്ന് ആ ബെഡിൽ കിടക്കുമ്പോ ഞാൻ ആഗ്രഹിച്ചു പോയിട്ടുണ്ട്, പലപ്പോഴും ഞാൻ അങ്ങനെ സുഖേടായി കിടക്കുമ്പോ വാപ്പ കയറി വന്നിട്ട് ചോദിക്കും, എന്താക്കണടോ, ഡോക്ടർ ഒന്ന് കാണിക്കണോ, അല്ലെങ്കിൽ ഒന്നും കൂടി മാറ്റി കാണിക്കണോ, വേറെ എവിടെ പോണോ. ഉമ്മ വന്നിട്ട് അടുത്തിരുന്നിട്ട് ചോദിക്കും, എനിക്ക് തേങ്ങ അരച്ച കഞ്ഞി വേണോ, അല്ലാത്ത കഞ്ഞി വേണ്ടേ, തിന്നാൻ തോന്നുന്നത് വായിക്ക് രുചി തോന്നുന്നത് പറ, ഉമ്മ ഉണ്ടാക്കി തരാ. അല്ലെങ്കിൽ അനിയന്മാര് വന്നിട്ട് ചോദിക്കും, അൻസാർക്ക വേണമെങ്കിൽ ഞങ്ങൾ ലീവ് എടുക്കാം, വേണമെങ്കിൽ നമുക്ക് വേറെ എവിടെങ്കിലും ഒന്ന് പോയി നോക്കാം. ഇതൊന്നും ചോദിക്കാൻ ഒരാളുമില്ലാതെ പനിച്ചു പൊള്ളുന്ന ശരീരവുമായിട്ട് ആകാശം നോക്കി കിടക്കുമ്പോ ഞാൻ അറിഞ്ഞിട്ടുണ്ട് മനുഷ്യരെ, നമ്മളെ ധൈര്യമൊക്കെ കുടുംബ. ആ കുടുംബം നഷ്ടപ്പെടുമ്പോഴേ നമ്മൾ അതിന്റെ വേദന അറിയൂ. നമ്മൾ എത്രമാത്രം ആശ്വസിച്ച് ജീവിച്ചതാണ്, നമ്മൾ എത്ര മനസമാധാനത്തോടെ ജീവിച്ചതാണ്. ഇങ്ങനെ ജീവിതത്തിൽ നിന്ന് പലതും നഷ്ടപ്പെടുകയും പലതും ഇല്ലാതായിക്കൊണ്ടിരിക്കുകയും ചെയ്യുമ്പോ നമ്മൾ ചിന്തിക്കേണ്ട വലിയൊരു സത്യം അല്ലാഹു ഖുർആനിലൂടെ ഓർമ്മപ്പെടുത്തുന്നു. യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമകും ഇൻദല്ലാഹി അത്ഖാകും. പടച്ചോന്റെ അടുത്ത് ഏറ്റവും നല്ലവനാരാ? നാട്ടിലെ സർവ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ കുതുബകളിലും പ്രസംഗങ്ങളിലും പങ്കെടുക്കുന്നവൻ, എവിടെ പരിപാടി ഉണ്ടെങ്കിലും വാഹനം വിളിച്ചു പോകുന്നോ നല്ല പടച്ചോൻ പറഞ്ഞു. അല്ലെങ്കിൽ അവല് ഭക്തിന് 5 ഭക്തിനും പള്ളിയിൽ 1-ാമത്തെ സഫിൽ നാട്ടുകാർ കാണെ, കോരിച്ചൊരിയുന്ന മഴയാവട്ടെ വെയിലാവട്ടെ അയാൾ പള്ളിയിൽ ഉണ്ടാകും എന്നതല്ല പടച്ചോൻ പറയുന്ന ക്വാളിറ്റി. അതല്ലെങ്കിൽ ഏത് സമയത്തും ആഴ്ചക്കോ മാസത്തിലോ 4-5 തവണ ഖുർആൻ ഖത്മുകൾ ഓതി തീർക്കുന്നവൻ, കൊല്ലത്തിലും ഉംറ ചെയ്യുന്നവൻ, അല്ലെങ്കിൽ 10 കൊല്ലത്തിലൊരിക്കൽ ഹജ്ജ് ചെയ്യുന്നവൻ എന്നല്ല പടച്ചോൻ പറഞ്ഞത്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും. നിങ്ങളിൽ അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ആരെയാ? റബ്ബ് തന്ന ബന്ധങ്ങളെ ഏറ്റവും മനോഹരമായി കൊണ്ടു നടക്കുന്നവർ. ഇന്ന അക്രമക്കും, മാന്യന്മാരാണ് അവര്, മാന്യതയുള്ളവരാണ് അവര്. ആരാണ് ഈ മാന്യന്മാർ? ഇൻദല്ലാഹി അത്ഖാകും, അള്ളാഹനെ ഭയപ്പെട്ടുകൊണ്ട് ബന്ധം കൊണ്ടടക്കുന്നവർ. കാരണം ഈ ആയത്തിന്റെ തുടക്കത്തിൽ അള്ളാഹ് ഓർമ്മപ്പെടുത്തി, നിങ്ങളെ അള്ളാഹു വ്യത്യസ്ത ഗോത്രത്തിലും കുടുംബത്തിലും ജനിപ്പിച്ചത് തമ്മ് തല്ലാനും പൈസന്റെ വലുപ്പം നോക്കി ജീവിക്കാനും അല്ല. അള്ളാഹ് ചിലരെ പൈസക്കാരാക്കും, ചിലരെ ദരിദ്രരാക്കും. പൈസക്കാരാക്കുന്നവരൊക്കെ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടവരായിരുന്നെങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ റസൂലുള്ളാഹ് അള്ളാഹ്ക്ക് ഏറ്റവും വെറുത്തവനാകണം. കാരണം അള്ളാഹുവിന്റെ റസൂലിന്റെ വഫാത്തിന് ശേഷം റസൂലുള്ളാഹിനെ ഓർത്ത് കരയുന്ന ആയിഷ ബീവിയോട് ഉമ്മാനോട് പലപ്പോഴും സഹാബത്ത് ചോദിച്ചു, ഉമ്മ എന്തിനാ നിങ്ങൾ ഇങ്ങനെ ഓർത്ത് കരയുന്നത്? അന്നും ആയിഷ റളിയല്ലാഹു തആലാ പറഞ്ഞത് എന്താ, എന്റെ ഹബീബായ റസൂലിന് വയറ് നിറച്ച് റൊട്ടി കൊടുക്കാനുള്ള ഭാഗ്യം പടച്ചോൻ എനിക്ക് തന്നിട്ടില്ല. 4-ാമത്തെ ദിവസം റൊട്ടി കഷണം കിട്ടുന്ന പലപ്പോഴും ആ റൊട്ടി കഷണത്തിലേക്ക് നോക്കി അള്ളാഹന്റെ ഹബീബ് കരഞ്ഞിട്ടുണ്ട്. അപ്പൊ പണം കിട്ടലും തറവാടിത്തും വലുതാകലൊന്നും പടച്ചോന്റെ ദുനിയാവിലെ വലിയ നിഴമത്തായിട്ട് കാണരുത്. പക്ഷേ ആ കിട്ടുന്നത് അള്ളാഹ് തന്നത് ഏത് കുടുംബത്തിലാവട്ടെ, ദരിദ്രനാവട്ടെ ധനമുള്ളവനാവട്ടെ. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും. നിങ്ങളിൽ അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്നത് അള്ളാഹ് തന്ന ബന്ധങ്ങളെ ഏറ്റവും മനോഹരമായി കൊണ്ടു നടക്കുന്നവരെയാ. പ്രിയപ്പെട്ടവരെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇതിനേക്കാൾ മനോഹരമായി ജീവിതം നയിച്ചിരുന്ന ഒരു കാലഘട്ടം നമ്മളെ മുൻഗാമികൾക്കുണ്ടായിരുന്നു. ഇന്ന് നമ്മൾക്കുള്ള സൗകര്യങ്ങളും ഇന്ന് നമുക്ക് അള്ളാഹു തന്ന നിഅമത്തുകളും ഒന്നുമില്ലാത്തൊരു കാലഘട്ടത്തിൽ മനോഹരമായി ജീവിച്ച് ജീവിതത്തിന്റെ രക്തബന്ധത്തെക്കാൾ സൗഹൃദങ്ങൾക്ക് പോലും പ്രാധാന്യം കൊടുത്തവർ. നമ്മളൊക്കെ പറയാറില്ലേ, ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് ഒരു മനുഷ്യൻ, ഒരു ചെറുപ്പക്കാരൻ അയൽപ്പക്കത്തിൽ ഞാൻ അറിയുന്ന ഒരുത്തം വന്ന് പറഞ്ഞിട്ടുണ്ട്, എന്റെ വല്യ അമ്മയും നിങ്ങളെ വല്യമ്മയും തമ്മിൽ ഭയങ്കര ബന്ധമായിരുന്നു. അന്നത്തെ കാലഘട്ടത്തിലൊക്കെ അവരോർത്തു പറയും, ഈ കൂട്ടത്തിൽ പലർക്കും പറയാനുണ്ടാകും, വയലുകളിൽ നെല്ലിന്റെ പണിയെടുത്ത് ഞാറ് നട്ട് കിട്ടുന്നത് കൊണ്ട് ആ നെല്ല് കുത്തുന്നതിന്റെ തവിടിൽ പഞ്ചസാരയിട്ട് തിന്നുന്ന ഒരു കാലഘട്ടം. തന്റെ കൂടെ പണിയെടുക്കുന്ന പെണ്ണിന്റെ കുടുംബത്തിൽ പട്ടിണിയാണെന്നറിയുമ്പം
തന്റെ കോന്തനയിൽ കെട്ടിവെച്ചിരുന്ന തവിട് കൊടുത്ത് ആ മക്കളെ പട്ടിണി മാറ്റി സ്വന്തം വീട്ടിലെ പച്ചക്കറുമൂസ മാത്രം ചിന്തിയെടുത്ത് ജീവിച്ചിരുന്ന സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും രക്തബന്ധങ്ങളെക്കാൾ മനോഹരമായി ജീവിച്ചിരുന്ന ഒരു കാലഘട്ടം. ഇന്നോ? ഇന്ന് പല കുടുംബങ്ങളിലും സുക്കേടുകാരെ പോലും കുടുംബക്കാരറിയുന്നില്ല. തൊട്ടപ്പുറത്തുള്ളവൻ ആശുപത്രിയിൽ മാസങ്ങളോളം കിടന്നാലും വിവരം നമ്മൾ അറിയുന്നില്ല. സ്വന്തം ചോരയിലും രക്തബന്ധത്തിലും പെട്ടവർ മാസങ്ങളോളം കിടന്നാലും ചെന്നോക്കാൻ നമുക്ക് സമയം കിട്ടുന്നില്ല. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിന്റെ വെളിച്ചത്തിൽ ലോകത്തിന്റെ തിരുദൂതൻ പഠിപ്പിച്ചൊരു വാക്കുണ്ട്, ലാ യദ്ഖുലുൽ ജന്ന, അള്ളാഹുവിന്റെ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല ആര്? ഖാത്തിഉ റഹിമ, ബന്ധം മുറിക്കുന്ന ആളുകൾ, പരസ്പരം അലോഗ്യപ്പെട്ട് ജീവിക്കുന്ന ആളുകൾ. ഓരോ ജുമാഅക്ക് കയറുമ്പോഴും റസൂലുള്ള ഓതിക്കൊടുക്കും, വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വല്ലർഹാം, നിങ്ങൾ നിങ്ങളുടെ ബന്ധത്തെ സ്നേഹിക്കണേ, കുടുംബത്തെ സ്നേഹിക്കണേ. ഞാൻ ഒന്നും കൂടി വിശദീകരിച്ചു പറഞ്ഞ ഈ ഇരിക്കുന്ന ഈ സദസ്സിൽ പോലും കുടുംബ ബന്ധം അന്യായമായി ഈഗോ കാരണം, മനസ്സിന്റെ പകയും വെറുപ്പും കാരണം മുറിച്ച ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ ഈ സദസ്സിൽ പോലും പടച്ചോം ബർക്കത്തിറക്കൂല. ഏത് സദസ്സിനും അള്ളാന്റെ ബർക്കത്തിറങ്ങും, അത് റബ്ബിന്റെ സ്വർഗത്തിന് വേണ്ടി പരിശ്രമിക്കുന്ന സദസ്സാണെങ്കിൽ. സഹാബാക്കളോട് റസൂൽ അത് ചോദിച്ചപ്പം സഹാബത്ത് ചോദിച്ചു, നബിയേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആരുണ്ടാകും? ആകാശത്തിന്റെ അനന്തതയിലേക്ക് ചൂണ്ടി അള്ളാഹുവിന്റെ ഹബീബ നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ കാണാതെ ഈ ആകാശത്തിന്റെ ഉപരിലോകത്ത് ജീവിക്കുന്ന ചേതന അചേതന വസ്തുക്കൾ മുതൽ ഈ കാട്ടാറുകളിൽ താമസിക്കുന്ന മത്സ്യ കുഞ്ഞുങ്ങൾ മുതൽ ഈ പറവകൾ മുതൽ ഈ മനുഷ്യൻ താമസിക്കുന്നതിന്റെ മണ്ണിനടിയിലുള്ള മണ്ണിര മുതൽ ഈ ചുമരിന്റെ അരികിലൂടെ അരിച്ചു നീങ്ങുന്ന ഉറുമ്പ് കൂട്ടങ്ങൾ മുതൽ ഈ ബൾബിന്റെ ചുറ്റും പാറിക്കളിക്കുന്ന പറവ അല്ലെങ്കിൽ പ്രാണികൾ മുതൽ ഇല്ലൽ ഇൻസാൻ, മനുഷ്യനല്ലാത്ത ഭൂലോകത്തെ സർവചരാചരങ്ങളും അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ഒക്ടോബർ 13 ഈ ഒരു സായം സദ്യ ഇല്ലെങ്കിൽ പകലുകളിൽ ഈ ഒരു സദസ്സിലിരിക്കുന്ന നമുക്ക് വേണ്ടി ആയിരക്കണക്കിന് കോടിക്കണക്കിന് മലക്കുകൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ഒരാൾ കാരണം അള്ളാഹു ആ പ്രാർത്ഥനയെ വെറുത്തോണ്ടിരിക്കും. എന്തുകൊണ്ടാ? അവര് പ്രാർത്ഥിക്കുമ്പോ ആ പ്രാർത്ഥനകൾക്ക് അള്ളാഹുവിന്റെ മലക്കുകളും ആമീൻ ചൊല്ലും. ആമീൻ ചൊല്ലുന്ന കൂട്ടത്തിൽ ആ പ്രാർത്ഥന ആർക്കും കിട്ടും? ആ കുടുംബ ബന്ധം മുറിച്ചവന് കിട്ടും. മദീന പള്ളിയിൽ നിന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു പറഞ്ഞു, അതുകൊണ്ട് സഹാബത്തെ, കുടുംബ ബന്ധം മുറിച്ചവർ ഇരിക്കുന്ന സദസ്സിൽ അവരുണ്ടായ കാരണത്താൽ അള്ളാഹുവിന്റെ മലക്കുകളെ അല്ല തിരിച്ചു വിളിക്കുകയും ആ ബർക്കത്ത് അല്ല തടയുകയും ചെയ്യും. ഒരാള് കാരണം, ഒരാള് കാരണം ബന്ധം മുറിച്ച വ്യക്തികൾ കാരണം. അതുകൊണ്ട് തന്നെയാ എക്കാലഘട്ടത്തിലും നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പരിഗണിക്കേണ്ടതും നമ്മളുടെ ബന്ധങ്ങളെ തന്നെയായിരിക്കണം. ആ ബന്ധങ്ങളിൽ ഏതൊക്കെയാ അള്ളാഹു നമുക്ക് നിശ്ചയിച്ചു തന്നത്? സമയത്തിന്റെ പരിമിതിയുണ്ട്, എന്നാലും മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം. നാട്ടില് ദാവത്തുകൾ സജീവമാ, കുടുംബങ്ങളിൽ ഇസ്ലാഹി പ്രബോധനങ്ങൾ സജീവമാ, ഓരോ യൂട്യൂബുകളിലെ മൗലവിമാരുടെ വയലുകളും ഓരോരുത്തരും ആത്മാർത്ഥമായി ആസ്വദിച്ച് കേൾക്കുന്നവരാ. പലരും ആവേശത്തോടെ പറയും, നിങ്ങളെ പ്രസംഗം കേട്ട് എനിക്ക് കണ്ണീര് വന്നു, എനിക്ക് എന്റെ ഉമ്മാനെ ഓർമ്മ വന്നു, ആ ഉമ്മാനെ പറ്റിയിട്ടുള്ളത്, ആ വാപ്പാനെ പറ്റിയിട്ടുള്ളത്, ആ കുടുംബത്തെ പറ്റിയിട്ടുള്ളത് എന്ന ആവേശത്തോടെ പറയുന്ന മനുഷ്യരെ സ്വന്തം വാപ്പയമ്മയും മണ്ണിന്റെ അടിയിലാണെങ്കിൽ ആ കബറിന്റെ അരികിൽ ചെന്ന് ആത്മാർത്ഥമായിട്ട് പറയാൻ പറ്റുമോ ഞാൻ ഏറ്റവും മനോഹരമായിട്ട് നോക്കി പറഞ്ഞയച്ചവരാണെന്ന്? ഇന്നും ജീവിച്ചിരിക്കുന്ന വാപ്പാന്റെ ഉമ്മാന്റെ മുഖത്ത് നോക്കി പറയാൻ പറ്റുമോ എന്റെ ഏറ്റവും നല്ല സ്വഭാവത്തോടെ ഞാൻ പരിഗണിച്ചവരാണെന്ന്? അതിന് പറ്റുന്നില്ല എങ്കിൽ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തി, ലില്ലാഹി ഫീ ലിൽ വാലിദൈൻ സഖ്തുല്ലാഹി ഫീ സഖ്തിൽ വാലിദൈൻ വഖല റബ്ബുക അല്ലാ തഅബ്ദു ഇല്ലാ ഇയാഹു വബിൽ വാലിദൈൻ ഇഹ്സാന ഇമ്മാ യബ്ലുഗന്ന ഇൻദക്കൽ കിബറ അഹദഹുമാ ഔ കിലാഹുമാ. ഞാനൊക്കെ പറയാറുണ്ട്, ഈ ലോകത്ത് ഏറ്റവും വലിയ വേദന എന്താണെന്നറിയോ? ഏകാന്തതയാ. ഇന്ന ആ ഏകാന്തത പലരും അറിയാത്തത് കൈമ പൈസ കിട്ടുന്നുണ്ട്, പണിക്കിറങ്ങാൻ പറ്റുന്നുണ്ട്, ശരീരൊക്കെ ഒന്ന് തണുക്കുമ്പോ, ഒന്ന് മുരടിക്കുമ്പോ, ഈ കാണുന്ന കറുത്ത രോമങ്ങളൊക്കെ ഒന്ന് വെളുപ്പാകുമ്പോ പലതും പറ്റാതായും. അന്ന് വീട്ടിന്റെ മൂലയിലേക്ക് ഒതുങ്ങുന്ന സമയത്ത് പിന്നെ മരണം വരെ പലരും അനുഭവിക്കുന്നത് ഏകാന്തതയാ. ആ ഏകാന്തത ഒരു വേദനയാ. അത് അറിയണമെങ്കിൽ ചെറിയ മക്കൾ അനുഭവിക്കുന്ന ഏകാന്തത അറിയണം അല്ലേ? ചെറിയൊരു കുഞ്ഞിനെ ഞാൻ പലപ്പോഴും ചോദിക്കാറുണ്ട്, എന്റെ ചെറിയ മോളെ പ്രസവിച്ച് ഭാര്യ കിടത്തുമ്പോ ആ കട്ടിൽ മക്കിടത്തിയിട്ട് ഇതിന്റെ ഇടക്ക് അടുക്കളയിൽ നിന്ന് അവളിങ്ങനെ ഓടി വരും, അല്ലെ മൂത്ത മക്കളോട് വിളിച്ചറിയും, പോയോക്കടി മോനോട് എന്തേ പറ, കുഞ്ഞനോട് എന്തെങ്കിലും പറ.
ഇനി ഇന്നോടും പറയും, നിങ്ങൾ കുഞ്ഞനോട് എന്തെങ്കിലും സംസാരിക്ക്, നമ്മൾ ആ കുഞ്ഞനെ പോയിട്ട് ഇങ്ങനെ രസിപ്പിക്കും. ആകാശം നോക്കി കണ്ണും തുറന്നിരിക്കുന്ന പൈതലിന്റെ അരികിൽ ചെന്ന് നമ്മളിങ്ങനെ സംസാരിക്കും. ഓൻ കേൾക്കുന്നുണ്ടോ എന്ന് അറിയൂല, ഓൻ തിരിച്ചു മറുപടി പറയാനാവൂല, അവനത് ആസ്വദിക്കുന്നുണ്ടോ എന്ന് പോലും നമുക്കറിയൂല. പക്ഷെ ആ സാന്നിധ്യം, ആ കുഞ്ഞിന്റെ മുഖത്തുണ്ടാക്കുന്ന ഒരു പുഞ്ചിരിയുണ്ട്, ആ ശൈശവത്തിലേക്കുള്ള മടക്കം, ആ വാർദ്ധക്യം, ആ ചെറുപ്പ കാലഘട്ടത്തിൽ മക്കൾ അനുഭവിക്കുന്ന ഏകാന്തതയാ വാർദ്ധക്യം. ഒന്നും ഉണ്ടാ മക്കളില്ല, ഒന്ന് സംസാരിക്കാൻ മക്കളില്ല. ആയകാലത്ത് മക്കളെ സർവകാര്യത്തിനും കൂട്ടം കൂടി സംസാരിച്ച് ഓരോ ആവശ്യങ്ങളും കണ്ടറിഞ്ഞ് ചോദിച്ച് കിട്ടാവുന്ന സ്ഥലത്ത് നിന്നും അത് വാങ്ങിക്കൊടുത്ത വാപ്പാനോട് മക്കൾക്ക് ആവശ്യങ്ങൾ ചോദിക്കാൻ പറ്റുന്നില്ല. ഒരു കാറ് വാങ്ങുമ്പം, വാഹനം വാങ്ങുമ്പം, ജോലി വാങ്ങുമ്പം, ഒരു സ്ഥലം വാങ്ങുമ്പം, വീട് പണിയെടുക്കുമ്പം വാപ്പാനോടും മാനോടും ചോദ്യമല്ല. ആ ഏകാന്തതയിൽ മാതാപിതാക്കളുടെ മനസ്സ് വേദനിക്കുന്നുണ്ടെങ്കിൽ മക്കൾ കുറ്റവാളികളാ. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബ നബി തങ്ങൾ പഠിപ്പിച്ചതും നിങ്ങളുടെ മാതാപിതാക്കളെ സന്തോഷിപ്പിക്കുന്നത് അവരുടെ കൂട്ടുകാരെ ആദരിച്ചിട്ടാണെങ്കിൽ പോലും നിങ്ങൾ അതിന് പ്രാധാന്യം കൊടുക്കണം. ചോദിച്ചു നോക്കൂ വാർദ്ധക്യത്തിലെത്തിയ ആളുകളോട്, ഓരോ കാലത്തും കൂടെ നിന്ന അന്നത്തെ കൂട്ടുകാരെ കാണാൻ മോഹിച്ച് നടക്കുന്നവരുണ്ട്. ഞാനിത് പറയുമ്പോ നിങ്ങൾക്ക് തോന്നും നമ്മൾ അതൊക്കെ ചെയ്യാറുണ്ടോന്ന്. ഞാൻ ഇന്നും എന്റെ വാപ്പാനോട് ചോദിച്ചിട്ടുണ്ട്, വാപ്പ അങ്ങക്ക് ആരെങ്കിലും കാണാൻ ആഗ്രഹമുണ്ടോന്ന്. ചെറുപ്പ കാലഘട്ടത്തിൽ കൂടെ പണിയെടുത്തവരോ പഠിച്ചവരോ ആയ ഏതെങ്കിലും ഒരാളെ കാണാൻ അങ്ങക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ലീവ് എടുത്ത് വരാൻ റെഡിയാ. മുൻപാലഘട്ടത്തിലുള്ള പല കൂട്ടുകാരെയും കാണുമ്പം ഒരായിരം വേദന മറക്കുന്ന മനസ്സുകളാ മാതാപിതാക്കളുടേത്. ഒരിക്കൽ മദീന തെരുവിലൂടെ ഇബ്നു ഉമർ റളിയല്ലാഹു ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്യുകയാണ്. അന്നാരാ ഇബ്നു ഉമർ റളിയല്ലാഹു മക്കയും മദീനയും ഷാമും സിറിയയും ലബനാനും എത്യോപ്യയും അടക്കം 22 രാജ്യങ്ങൾ ഏകോപിപ്പിച്ചു ഭരിക്കുന്ന അൾട്ടിമേറ്റ് ഹീറോ ഭരണാധികാരി ഖലീഫ ഉമർ ബിൻ ഖത്താബിന്റെ മകൻ ഇബ്നു ഉമർ ആ ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്യുമ്പോൾ മരുഭൂമിയിലൂടെ ഒരു വൃദ്ധൻ നടന്നു പോകുന്നത് കാണുന്നു. ആ ഒട്ടകത്തെ നിർത്തി ആ വൃദ്ധനെ ഒട്ടകപ്പുറത്ത് കയറ്റി മദീനയിലെ തെരുവിലൂടെ നടന്നു പോകുമ്പോ ആളുകൾ അത്ഭുതത്തോടെ ചോദിച്ചു, ഇബ്നു ഉമർ ഇത് നിന്റെ കുടുംബത്തിൽപ്പെട്ട ഏതോ പ്രധാനിയാണല്ലേ? ഇബ്നു ഉമർ അല്ലെന്ന് തലയാട്ടി. ചിലർ ചോദിച്ചു, നിന്റെ ഭാര്യ വീട്ടുകാരാരെങ്കിലുമാണോ? ഇബ്നു ഉമർ റളിയല്ലാഹു തലയാട്ടി, അല്ല. പിന്നെ ആരാണ് ഇബ്നു ഉമറെ ഇത്ര പ്രാധാന്യം കൊടുത്ത് ഒട്ടകപ്പുറത്ത് കയറ്റി ഈ ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിൽ താങ്കൾ നടക്കാനും അയാളെ ഒട്ടകപ്പുറത്ത് കയറ്റാനും അയാള് താങ്കളുടെ ആരാ? ഇബ്നു ഉമർ തിരിച്ചു റളിയല്ലാഹു അൻഹു പുഞ്ചിരിയോടെ പറഞ്ഞു, ഇതെന്റെ വാപ്പ ഉമറിന്റെ കൂട്ടുകാരനാ. നോക്കൂ മനുഷ്യരെ, ആ ബന്ധമായ ഇസ്ലാം മുൻപോട്ട് വെക്കുന്ന ഓരോ മാതാപിതാക്കളോടും ആ മാതാപിതാക്കൾക്ക് മനസ്സിലുണ്ടാക്കുന്ന ഒരു സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ശൈലി, അത് നമ്മളെ കുടുംബങ്ങളിൽ കണക്ക് പറഞ്ഞും തമ്മിൽ കുത്തിപ്പറഞ്ഞും നോക്കിയതിന്റെ കണക്ക് ദുനിയാവെന്ന് നഷ്ടപ്പെടുത്താത്ത നിലക്ക് ആ മാതാപിതാക്കളെ പരിഗണിക്കാൻ നമുക്ക് സാധിക്കുമ്പോ നമ്മളെ നമസ്കാരത്തിന് വിലയുണ്ട്. അള്ളാഹു ഇരിക്കുന്നത് പള്ളികളിൽ മാത്രമാണെന്ന് വിചാരിക്കരുത്. അള്ളാഹു കാതോർക്കുന്നത് ഖുർആനിൽ വേണ്ടി മാത്രമാണെന്ന് ധരിക്കരുത്. അള്ളാഹു കാതോർക്കുന്നത് കഅബാലയത്തിന്റെ ചുറ്റുമാണെന്ന് വിശ്വസിക്കരുത്. അള്ളാഹു കാതോർക്കുന്നത് നമ്മൾ ഓതി തീർക്കുന്ന ഖുർആനിലോ ദിക്റുകളിലാണെന്നോ വിചാരിക്കരുത്. അള്ളാഹു കാതോർക്കുന്നത് വീട്ടിന്റെ അകത്തളങ്ങളിൽ നെഞ്ചു പൊട്ടിക്കരയുന്ന ഒരു വാപ്പയുണ്ടെങ്കിൽ ഖുർആനിനേക്കാൾ, ദിക്റുകളേക്കാൾ, നമസ്കാരത്തെക്കാൾ, ഹജ്ജിനേക്കാൾ അള്ളാഹു കാതോർക്കുന്നത് ഒരു ഉമ്മാന്റെ നെടുവീർപ്പിനാണെങ്കിൽ, ഒരു വാപ്പാന്റെ കരളിന്റെ വേദനയാണെങ്കിൽ, ഒരു ഉപ്പയുടെ കണ്ണു നിറഞ്ഞ കണ്ണുനീരിനാണെങ്കിൽ, ആ തിരിച്ചറിവാണ് കുടുംബം. ആ ബോധമാണ് ആ ബന്ധത്തെ സ്നേഹിക്കാനുള്ള ഏറ്റവും വലിയ മര്യാദ. അതോടൊപ്പം തന്നെ മക്കൾക്കിടയിലും മാതാപിതാക്കൾ, എല്ലാ മക്കളും നമുക്കൊരുപോലെയാണ് എന്ന് ചിന്തിക്കുന്നതിടത്ത് പലപ്പോഴും മാതാപിതാക്കൾ വേർതിരിവ് കാണിച്ചു തുടങ്ങുന്നു. ചെറുപ്പ കാലഘട്ടത്തിലെ വേർതിരിവ്, ഏതാനും ചില മാസങ്ങൾക്ക് മുൻപ് സ്വത്ത് സംബന്ധമായ ഒരു കുടുംബ പ്രശ്നത്തിൽ പരിഹരിക്കാൻ പോയപ്പോ വലിയ തലപ്പാവ് ധരിച്ച് താടി നീട്ടി വളർത്തി നരച്ച ഒരു മകൻ ഉമ്മാന്റെ മുഖത്ത് നോക്കി അതേ സദസ്സെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഉമ്മാക്ക് ചെറുപ്പത്തിലെ എന്നോടൊരു വേർതിരിവാ, കാക്കനോടൊരു പ്രത്യേക താല്പര്യ, പെങ്ങളോടൊരു പ്രത്യേക താല്പര്യ, എന്നോടൊരു താല്പര്യക്കുറവാ, എന്താന്ന് എനിക്കറിയൂല, പെണ്ണ് കെട്ടിയതാണോ കുഴപ്പം എനിക്കറിയല, ഞാനൊരു സാധു കുട്ടീനെ കല്യാണം കഴിച്ചതാണോ കുഴപ്പം എനിക്കറിയൂല, പക്ഷേ ഉമ്മാക്ക് ചെറുപ്പത്തിലെ ആയകാലത്ത് എന്നോടൊരു വെറുപ്പ. ആ വെറുപ്പ് മക്കൾക്കിടയിൽ രക്ഷിതാക്കൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ രക്ഷിതാക്കൾ കുറ്റവാളികളാ. കൊടുക്കുന്ന സ്വത്തിന്റെ പേരിൽ, അനന്തര സ്വത്തിന്റെ പേരിൽ ചിന്തിച്ചു നോക്കൂ, എന്തുകൊണ്ടാ ജീവിച്ചിരിക്കുമ്പോ അനന്തര സ്വത്ത് കൊടുക്കരുത് ഇസ്ലാം നിയമം വെച്ചത്?
അങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൽ അനീതി വരും. നിങ്ങൾ മക്കൾ ഏതെങ്കിലും ഒരാളെ സ്വാധീനിച്ച് റോഡ് വക്ക് എഴുതിയെടുക്കും, അതല്ലെങ്കിൽ സ്വാധീനിക്കപ്പെടുമാറ് സ്നേഹം അഭിനയിച്ച് നിങ്ങളെ പരിപാലിക്കുന്ന വേഷം കെട്ടി സ്വത്തിനും സമ്പാദ്യത്തിനും വേണ്ടി നൽകുന്ന സ്നേഹം പോലും കാപട്യമാക്കി കളയും മക്കള്. ഇന്ന് ചില മക്കൾ അങ്ങനെയുണ്ട്, സ്വത്ത് മാത്രം കണ്ട് ഉമ്മാനെ കൂട്ടിക്കൊണ്ടുപോകും, അവസാനം ഉമ്മ മരിച്ചാ പറയും ഉമ്മാന്റെ ഒസ്യത്തുണ്ട്, ആ റോഡ് സൈഡിലുള്ള എൻ എച്ചിന്റെ സൈഡിലുള്ള 10 സെന്റ് ഇഞ്ച മക്കാണ്. ഇങ്ങനെ എത്ര കള്ളത്തരത്തു കൂടെ സ്വത്തുണ്ടാക്കുന്ന മക്കളുണ്ട്, ആ സ്വത്ത് വാരിപ്പിടിക്കുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്ലാം ഓർമ്മപ്പെടുത്തി മാതാപിതാക്കൾ വെറുക്കാതിരിക്കാൻ, മക്കൾക്കിടയിൽ വേർതിരിവുണ്ടാക്കാതിരിക്കാൻ, അവർ മരിച്ചിട്ടേ നിങ്ങൾ ആ സ്വത്ത് വീതിക്കാവൂ. ജീവിച്ചിരിക്കുന്ന കാലത്ത് വാപ്പാരെ എഴുതി വെച്ചിട്ടുണ്ടോ? അതിന്റെ ന്യായം മക്കളെ ബോധ്യപ്പെടുത്തണമെന്നാ ഇസ്ലാമിന്റെ നിയമം. 4 മക്കളുണ്ടേ 4 മക്കളെയും ബോധ്യപ്പെടുത്തി കൊടുക്കണം. ഇത്രത്തോളം ഇസ്ലാം ലോകത്തെ പഠിപ്പിക്കാനുള്ള കാരണം ബന്ധങ്ങളുടെ പേരിലാ. നാളെ റബ്ബിന്റെ മുൻപിൽ നമ്മൾ തലകുനിക്കേണ്ടി വരിക. ദാമ്പത്യ ജീവിതത്തിൽ പോലും അള്ളാഹുവിന്റെ തിരുദൂതൻ പഠിപ്പിച്ച മാതൃകകൾ എന്താ? മക്കളെ പരിഗണിക്കണം. ഏറ്റവും നല്ല വാപ്പ, ഞാനൊക്കെ ഇന്ന് പറയാറുണ്ട്, ഞാനൊരു സ്കൂൾ അധ്യാപകനാ, ചിലപ്പം മക്കളുടെ മനസ്സറിയാൻ ചില രക്ഷിതാക്കൾക്ക് പറ്റുന്നില്ല. ചെറുപ്പ കാലഘട്ടത്തിൽ പോലും ചില മക്കളൊക്കെ വാപ്പ വരുന്നത് ഇങ്ങനെ കാത്തിരിക്കും, ഉമ്മ വരുന്നത് കാത്തിരിക്കും, എന്നിട്ട് ആവേശത്തോടെ പറയും, ഉമ്മ അപ്പേ പേപ്പർ കിട്ടി. ഉടനെ തിരിച്ചുള്ള ചോദ്യം എന്താ? തോറ്റിണ്ടാവൂലേ, തോറ്റിട്ടുണ്ടാവും, അല്ല എനിക്ക് 40 ഉണ്ട്, ആഹാ 30 ഉള്ളൂ, അങ്ങനെയാണെങ്കിൽ എന്റെ ക്ലാസ് പഠിക്കുന്ന ആ പെണ്ണിന് എത്ര ഉണ്ട്? ഒക്കെ 48. എന്റെ ട്യൂഷന്റെ പൈസ ഈ വെറുതെ കളയാ. കുത്തലുകളും വേദനകളും എല്ലാവർക്കും ഒരുപോലെയാ. ഞാനൊക്കെ പറയാറുണ്ട്, ഒരു പെൺകുട്ടി ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ നമ്മളെ ക്ലാസ്സിലുള്ള ഒരു പെൺകുട്ടിക്ക് വേറൊരു ചെക്കൻ എന്തോ എഴുത്തു കൊടുത്തു. അത് കേട്ടപ്പോഴേക്കും ഉമ്മ പറഞ്ഞു, എന്തിനു പോകാ സ്കൂളില്, ആരാണ്ട് കാര്യം നോക്കാനോ? നാണല്ല എനിക്ക്. അവള് സ്ഥാപിക്കുന്നത് എന്താണെന്നറിയോ? ഞാൻ അങ്ങനത്തെ ഒരു മോശം കുട്ടി അല്ലട്ടോ ഉമ്മ, എന്റെ മനസ്സിൽ ഒരു കളവും ഇല്ലട്ടോ, ഞാൻ നിങ്ങളോട് തുറന്നു പറയാൻ വന്നതാ എന്ന് പറഞ്ഞ് സ്വന്തം മനസ്സിനെ ഒന്ന് ആശ്വസിപ്പിക്കാൻ വന്ന മകളോട് ക്രൂര വാക്ക് പറഞ്ഞ് ആ പെൺകുട്ടീനെ കുറ്റപ്പെടുത്തി അയക്കുമ്പോ, ഇതൊക്കെ കുടുംബജീവിതത്തിലെ വലിയ പ്രയാസങ്ങളാ. ഏറ്റവും നല്ല വാപ്പ ഉമ്മ ആര് എന്ന ചോദ്യത്തിന് ഉലമാക്കൾ കൊടുത്ത മറുപടി എന്താ? സ്വന്തം ഭാര്യനെ സ്നേഹിക്കുന്ന ഒരു വാപ്പയാണ് അല്ലെങ്കിൽ ഭർത്താവാണ് ഒരു മക്കൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ പുണ്യം. അവനാന്റെ മക്കളെ സ്നേഹിക്കുന്ന വാപ്പയമ്മയാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്നറിയോ? അവനാന്റെ കെട്ടിയ പെണ്ണിനെ മനസ്സറിഞ്ഞ് സ്നേഹിക്കല. അല്ലാണ്ട് ഒരിക്കലും നിങ്ങൾക്കൊരു നല്ല ഭർത്താവാകാനാവൂല, നല്ലൊരു വാപ്പയാവാനാവൂല. ആണുങ്ങളിൽ ഏറ്റവും നല്ലവെന്നൊക്കെ ചോദിച്ചപ്പോഴും അള്ളാഹുവിന്റെ ഹബീബ നബി തങ്ങൾ പഠിപ്പിച്ചതും അത് തന്നെയാ. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുക, സമയം പരിമിതി കഴിഞ്ഞു, അരമണിക്കൂറാത്ത. എന്തായാലും ഇനിയും ഇൻഷാ അല്ലാ, അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനാണ് മനുഷ്യരെ കുടുംബത്തിന്റെ ഏറ്റവും വലിയ സമാധാനം. ഈ ലോകത്ത് നിന്നും തിരിച്ചു പോകുമ്പോ ഞാനൊക്കെ പറയാറുണ്ട്, നമുക്ക് ഈ ലോകത്തുള്ള അനന്തര സ്വത്ത് എന്ന് പറയാൻ നമ്മൾ കൊടുത്ത സ്നേഹവും നമ്മൾ കൊടുത്ത പരിഗണനയാ. ഇത്രയും ദൂരത്തുനിന്ന് നിങ്ങളെ കാണാനും ഈ ഞായറാഴ്ച അവധി ദിവസം ഞാൻ കടന്നു വരാനുള്ള ഒരു കാരണം നിങ്ങളും ഞാനും തമ്മിലുള്ള ഒരു ആത്മബന്ധം, ആദർശ ബന്ധം കൊണ്ടാ. നാളെ മറ്റന്നാൾ മരിച്ചു കിടക്കുമ്പോൾ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കാനുള്ള ഒരു ജീവിതത്തിന്റെ ഉടമകളാകാൻ പറ്റിയിട്ടില്ലെങ്കിൽ, എത്ര സ്വത്തുണ്ടെങ്കിലും ഈ ലോകത്ത് എത്ര പദവികളുണ്ടെങ്കിലും 6 അടി മണ്ണിൽ വെച്ച് 3 പിടി മണ്ണ് വാരിയിട്ട് അതേ കബർ നോക്കിയിട്ട് ആളുകൾ പറയും, എന്തൊക്കെ കാണിച്ചൂട്ടിയ മനുഷ്യനാ ഇപ്പൊ കിടക്കുന്ന കിടപ്പ് കണ്ടോന്ന്. അവസാനം പോയതൊരു 3 തുണി തന്നെയല്ലേ, അവസാനം പോയതൊരു 5 തുണി തന്നെയല്ലേ എന്ന് പറയിപ്പിക്കുന്ന ഒരു ജീവിതമല്ല നമുക്ക് വേണ്ടത്. ഒരിക്കൽ മദീന പള്ളിയിൽ മുൻപിലിരിക്കുന്ന സഹാബാക്കളോട് അള്ളാഹുവിന്റെ ഹബീബ നബി തങ്ങൾ ചോദിച്ചു, സഹാബത്തെ നിങ്ങൾക്ക് നിങ്ങളെ സ്വത്താണോ ഇഷ്ടം, നിങ്ങളെ അനന്തര സ്വത്താണോ ഇഷ്ടം? സഹാബാക്കൾ ഇങ്ങനെ ആലോചിച്ചെന്നിട്ട് പറഞ്ഞു, റസൂലേ ഞങ്ങൾക്ക് ഞങ്ങളെ സ്വത്താ ഇഷ്ടം. അനന്തര സ്വത്ത് എന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾ ഇട്ടേച്ചു പോകേണ്ടതല്ലേ, അത് മക്കൾക്ക് ഇട്ടേച്ചു പോകേണ്ടതാ. ഞങ്ങൾക്ക് ഞങ്ങളെ സ്വത്താണ് നബിയെ ഇഷ്ടം. ആ 10 സെന്റ് റോഡിന്റെ വക്കില്, മട്ടന്നൂർ അങ്ങാടിയിൽ ഒരു 15.5 സെന്റ്, അല്ലെങ്കിൽ കണ്ണൂർ അങ്ങാടിയിൽ ഒരു 3 മുറി പീടിയ, അല്ലെങ്കിൽ ഒരു 10-55 പവന് ലോക്കറില്, ഞങ്ങൾക്ക് ഞങ്ങളെ സ്വത്തല്ലേ റസൂലെ വലുത്, ഞങ്ങൾക്ക് അതാ ഇഷ്ടം. അള്ളാഹുവിന്റെ ഹബീബിന്റെ കണ്ണു നിറഞ്ഞു, കണ്ണുനീരോടെ റസൂലുള്ള തിരിച്ചു പറഞ്ഞൊരു വാക്കുണ്ട്, സഹാബത്തെ നിങ്ങളുടെ സ്വത്തെന്ന് പറയുന്നതൊക്കെ നിങ്ങൾ ഇവിടെ ഇട്ടേച്ചു പോകേണ്ടതാ. അല്ലേ, ഇന്ന് ഈ സ്റ്റെപ്പ് ഇറങ്ങുമ്പം പിന്നെ മരിച്ചു കൊഴഞ്ഞു മൂണ അഹമ്മദാക്കാന്ന് കേട്ടാ, മയ്യത്തസ്കരിക്കാൻ വരുന്നോലൊക്കെ പിന്നെ എങ്ങനെ വേഗം മറമാടി പരുക്കു പോകാന്നേ ചിന്തിക്കൂ. അതുവരെ നിങ്ങൾ കൊണ്ടടന്നതൊക്കെ വേറെ ആൾക്കാർ കൊണ്ടുപോകാനുള്ളതാ. അപ്പൊ അത്തരെയും ഈ 5 സെന്റും 3 മുറി പീടിയയും 55 പവനും ഒക്കെ മക്കളും കുടുംബക്കാരും വീതിച്ചെടുക്കും.
പക്ഷെ നിങ്ങൾക്ക് കിട്ടുന്ന അനന്തര നിങ്ങൾക്ക് കിട്ടേണ്ട അനന്തര സ്വത്ത് മരിച്ചത് പോലും മനസ്സറിഞ്ഞു പറയണം. പടച്ചോനെ ആ കവറും നിങ്ങി വിശാലാക്കി കൊടുക്കണേന്ന്. ഇന്ന് പല മരണ വാർത്തകളും കേൾക്കുമ്പോ നമ്മൾ പറയലില്ലേ, നല്ലൊരു മനുഷ്യനായിരുന്നു റബ്ബേ, വല്ലാത്തൊരു സ്വഭാവമായിരുന്നു റബ്ബേ, ആ ഉമ്മ വീട്ടിൽ ചെന്ന ഒരർക്ക് വെള്ളം തരാണ്ട് പറഞ്ഞേക്കില്ലായിരുന്നു റബ്ബേ, ഏ മരിച്ചോ, അള്ളാഹു ആ കബറൊന്ന് നന്നാക്കി കൊടുക്കട്ടെ എന്നൊരാളെ കൊണ്ട് പറയിപ്പിക്കലാണ് അനന്തര സ്വത്ത്. അതെനിക്കിങ്ങൾക്കും കിട്ടേണ്ടതാ, മരിച്ചു കഴിഞ്ഞാൽ എനിക്കിങ്ങൾക്കും കിട്ടാനുള്ള ആകെ അനന്തര സ്വത്ത് അതേ ഉള്ളൂ. അത് മക്കള് തരണം, നാട്ടുകാര് തരണം, കുടുംബക്കാര് തരണം. അതിന്റെ സ്വഭാവം കൊണ്ട് എനിക്ക് കിട്ടേണ്ടതാ. അത് പലരും വാങ്ങി മടങ്ങിയിട്ടുണ്ട്, പലർക്കും കിട്ടിയിട്ടുണ്ട്. ഞാൻ എന്റെ ഒരു ഉദാഹരണം പറയാം. ഞാൻ എന്റെ നാട്ടിലൊരു മദ്രസ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഏറെ പ്രയാസപ്പെടുന്ന ഒരു സമയം ഒരല്പ സഹായം കിട്ടാൻ വേണ്ടിയിട്ട് കടവത്തൂരങ്ങാടിയിലേക്ക് വന്നിട്ടുണ്ട് ഒരിക്കൽ. അവിടെ ആളുകളെയും കൂട്ടി ഞാൻ ഒരു പ്രതീക്ഷയില്ലാണ്ട് ഒരു വീട്ടിൽ കയറി ചെന്നപ്പോ ആ വീട്ടിലുള്ള പ്രായമായ ഒരു വാപ്പ ചോദിച്ചു, എത്ര കല്ല് വേണം? ഞാൻ പറഞ്ഞു, ഒരു 2000 കല്ലിന്റെ മേലെ വരും. ശരി, ആ കല്ല് മുഴുവനും ഞാൻ തരാം, ആ കല്ല് മുഴുവനും ഞാൻ തരാം, ഇനി കൂടെ കല്ല് വേണമെങ്കിലും ഞാൻ തരാം. അദ്ദേഹത്തിന് എന്നെ വ്യക്തിപരമായിട്ട് പരിചയമല്ല, എന്റെ നാട് അറിഞ്ഞോളണമെന്നില്ല, എന്റെ കുടുംബം അറിയൂല, ഞാൻ ആരാന്ന് പോലും അറിയൂല. എന്നിട്ടും അള്ളാഹുവിനെ പ്രതീക്ഷിച്ച് അത് അദ്ദേഹം തന്നു എന്നറിഞ്ഞപ്പോ ഇക്കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുൻപ് കടവത്തൂരിലെ APA അബ്ദുള്ള കോയ ഹാജി എന്ന് മരിച്ചു എന്നറിഞ്ഞപ്പോ ആദ്യം മനസ്സറിഞ്ഞ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പടച്ചോനെ അദ്ദേഹത്തിന്റെ കവറിങ് വിശാലാക്കി കൊടുക്കണേ. ഇതൊരു മനുഷ്യന് കിട്ടുന്ന അനന്തര സ്വത്താ. അത് കിട്ടാൻ പൈസ തന്നെ വേണം എന്നില്ല, നല്ല സ്വഭാവം മതി കുടുംബത്തോട്, നല്ല പെരുമാറ്റം മതി ബന്ധങ്ങളോട്. എന്തിന്? പുഞ്ചിരിക്കുന്ന ഒരു മുഖം മതി മറ്റൊരാളെ മനസ്സിൽ ആശ്വാസം ഉണ്ടാക്കാൻ, തണുപ്പുണ്ടാക്കാൻ, മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കാൻ. മരണപ്പെട്ടു പോയ നമ്മളിൽ നിന്നുള്ള സർവ ആളുകൾക്കും, മാതാപിതാക്കൾക്കും, മക്കൾക്കും, കുടുംബങ്ങൾക്കും, ഇപ്രായപ്പെട്ട നമ്മളുടെ ഓരോ നേതാക്കൾക്കും, അബ്ദുള്ള കോയ ഹാജി അടക്കമുള്ള സർവ ആളുകൾക്കും അള്ളാഹു അവരുടെ കബറിടം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹുവെ, അറിഞ്ഞുമറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോകുന്നുണ്ട് നാഥ. എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി മനസ്സ് തുറന്ന് പരസ്പരം സ്നേഹിക്കാൻ, ആറടി മണ്ണിലേക്ക് ചേർന്ന് കിടക്കുമ്പം പുഞ്ചിരിക്കുന്ന ഒരു മുഖവുമായി അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ, ഒരു ബാധ്യതയും ആരുടെയും ഒന്നും അപഹരിക്കാതെ, ഒരാളെയും മനസ്സ് വേദനിപ്പിക്കാതെ, ഒരാളെയും കരയിപ്പിക്കാതെ, ഒരാളെ മാംസത്തിനും ഒരു വേദന വരുത്താതെ, ഒരാളെ ഒരു ഉറുപ്പിയും കട്ടെടുക്കാതെ കിടക്കുന്ന ഏറ്റവും നല്ല മുഅ്മിനീങ്ങളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ നാഥ. കുടുംബജീവിതം പരസ്പരം മനസ്സിലാക്കിയും പൊരുത്തപ്പെട്ടും സ്നേഹിച്ചും മുൻപോട്ടു പോകാൻ ഈമാനിന്റെ ശക്തിയും കരുത്തും നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്, അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്, അല്ലാഹിയാഹു മിൻഹും വൽ അബ്ബാദ്, ഇന്നക മുജീബു ദഅവാതി യാ ഖാദി അൽ ഹാജാത്. അല്ലാഹുമ്മ അയ്സ് അൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. റബ്ബനാ അതിനാ ഫിദ്ദുനിയാ ഹസന وفي الآخرة حسنة وقنا عذاب النار. السلام عليكم ورحمة الله وبركاته.